not inside, only body weight. Arey, listen. Hold tight. Hold tight. Oh my God. Oh shit. Wait. FGLocationന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്ന ഒരു റിവർ റാഫ്റ്റിംഗ് ആണ്. കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് ഒരു റിവർ റാഫ്റ്റിംഗ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ 3 പേര് കൂടിയിട്ടാണ് റിവർ റാഫ്റ്റിംഗ് ചെയ്യാൻ പോകുന്നത്. ആദ്യം ഒരു ഫോം ഫില്ല് ചെയ്തെടുക്കണം, അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം കേട്ടോ ഈ പേരൊക്കെ എവിടെയെങ്കിലും എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയസ്സ് നമുക്ക് എഴുതണ്ട, നിങ്ങൾ കാണും. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ 3 പേരും ഡ്രസ്സൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി അതിലിറങ്ങിയാലേ അതിൻ്റെ തണുപ്പും കാര്യങ്ങളും എന്തെന്ന് നമുക്ക് അറിയുള്ളൂ. മണാലിയിൽ നമ്മൾ വരുമ്പോൾ റിവർ റാഫ്റ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രൈസിൻ്റെ കാര്യം നമ്മൾ ബാർഗൈൻ ചെയ്തുകൊണ്ടിരിക്കണം. ഏകദേശം ഞാൻ കൊടുത്തത് 1500 രൂപയാണ്. എന്നോട് ഫസ്റ്റ് പറഞ്ഞത് 5500 രൂപ എന്നോട് ഫസ്റ്റ് പറഞ്ഞത്. അത് കഴിഞ്ഞ് വേറെ ആൾ വെച്ച് 4500 പറഞ്ഞു. അങ്ങനെ കുറേ പറഞ്ഞു. എല്ലാവരും 4000 തന്നെ പറയുന്നത്. ലാസ്റ്റ് ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പുറത്താണുള്ളത്, ഞാൻ അവിടെ നിൽക്കുന്നില്ല, അപ്പുറത്താണുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ചെയ്തുകൊണ്ടാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മണാലിയിൽ നിന്ന് വണ്ടി വിളിച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ ഈ വണ്ടി വിളിച്ച് വരുന്നവരും ഇവർ നമ്മൾ ഫുൾ ടൈപ്പ് ആയിരിക്കും. അപ്പോൾ ഇവരെ ഒരു കമ്മീഷനൊക്കെ ആഡ് ചെയ്തിട്ടായിരിക്കും നമ്മളോട് പറയുന്നുണ്ടാവും. അപ്പോൾ നമ്മളൊരിക്കലും ഇവർ കൊണ്ടു നിർത്തുന്ന ആൾക്കാരെ ഇത് പോയിട്ട് ചെയ്യരുത്. 5000 രൂപ പറഞ്ഞ സാധനം 1500 രൂപയ്ക്ക് ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. കാരണം അത്രയും പ്രൈസ് നമുക്ക് കുറച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ എത്രത്തോണ്ട് വില കയറ്റി പറയണമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങൾ ഒരു ബോട്ട് പോക്കി, ഒരു ബോട്ടിനാണ് ഞാൻ പറഞ്ഞത്. അതിൽ നമുക്ക് എത്ര ആൾക്ക് വേണമെങ്കിലും യാത്ര ചെയ്യാം. 5 കിലോമീറ്റർ ഉണ്ട്, 10 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ 10 കിലോമീറ്റർ ഒന്നും എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം അത്രയും ദൂരം ഈ തണുത്ത വെള്ളത്തിൽ പോക്ക് നമുക്ക് നടക്കില്ല. അപ്പോൾ എൻ്റെ കൂടെ ജാബിറുണ്ടല്ലോ, അവൻ മുന്നേ വന്നിട്ട് റിവർ റാഫ്റ്റിംഗ് ചെയ്ത് 6000 രൂപ കൊടുത്തിട്ടാണ് അവൻ റിവർ റാഫ്റ്റിംഗ് ചെയ്തത്. അപ്പോൾ അത് 9 കിലോമീറ്റർ ആയിരുന്നു. അപ്പോൾ അത്ര എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ വീഡിയോ അവർ എടുക്കുന്നുണ്ട്, അതിനവർ ക്യാഷ് വയ്ക്കണം. ആ ക്യാഷ് ചിലപ്പോൾ നമുക്ക് വീഡിയോ കിട്ടണമെങ്കിൽ നമ്മൾ കൊടുക്കണം. കാരണം അവർ ഗോപ്രോ വെച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ ഗോപ്രോ ഉള്ളതുകൊണ്ട് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും അവർ വീഡിയോ എടുക്കണമെങ്കിൽ എനിക്ക് എത്ര റേറ്റ് എന്ന് എനിക്കറിയില്ല. പക്ഷേ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കയ്യോടെ ഫോണിലേക്ക് വാങ്ങാം, അല്ലാതെ പിന്നേക്ക് വെക്കാൻ നിൽക്കരുത്. കയ്യോടെ വാങ്ങുക. നമുക്ക് പോകാനുള്ള ബോട്ടാണ് വരുന്നത്. 2 ബോട്ടുണ്ട്. അതിൽ നമ്മളൊരു ബോട്ടിലാണ് പോകുന്നത് കേട്ടോ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് സമയമാണെങ്കിൽ പേടിപ്പെടുന്നു. അപ്പോൾ ഇവർ പോകാനുള്ള സെറ്റപ്പിൽ ജാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നിപ്പോൾ ഹെൽമെറ്റ് ഇടുന്നുണ്ട്. ഹെൽമെറ്റ് ഇട്ടു. ഓക്കെ. I explain you. You hold the ropes properly tight, okay? And up and down time, I call body weight inside, so you body weight inside, okay? Okay. Hold the ropes every time, okay? Don't stand up. Where are you from? Kerala. So ready? Yes. Let's go. Hello guys, Welcome to FJ Vloggers. you sit properly. Yeah, sure. Hip hip, hold properly tight, all members. Now ready, you start your riding. Okay, hold tight everyone, now coming up and down, big up and down, okay? So you hold tight everyone, listen.
Die! Whoa! പേടിണ്ടാ? ധൈര്യം പോയി. Hello, you want water? You want water? Yeah, we need water. പേടിണ്ടാ? തണുപ്പുണ്ടാ? ഐസിലൂടെ ആയിട്ടാ ഞങ്ങളിപ്പോ റിവർ റാഫ്റ്റിംഗ് ചെയ്തോണ്ടിരിക്കുന്നത്. നല്ല തണുപ്പുണ്ട്. പക്ഷെ മണാലിയിൽ അത്ര തണുപ്പില്ലെങ്കിലും ഇവിടെ ഐസ് വെള്ളത്തിലൂടെ പോകുന്നൊരു ഫീൽ ഉണ്ട്. പക്ഷെ ഡിഫറെന്റ് എക്സ്പീരിയൻസ് തന്നെയാണ് അല്ലേ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? നല്ല എക്സ്പീരിയൻസ്. എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? പറയൂ. സൂപ്പറാ, അടിപൊളി. വൗ, പേടിണ്ടോ? തോടാ പേടി है. Okay, now coming rock area, so I call jump. You jump on your seat, okay? Okay. This helmet you touch or no? No, you hold this. Okay. Okay, jump. Jump. Kiddhar? Rope straight. Whoa! Guys! Rock! Wow! Yes! അടിപൊളി. റാഷി നനഞ്ഞ अड़ीबड़ी जी आपने पकड़ा है ना वैसा पकड़ने को बोलो उनको ओके अब फ्रेंड्स फुल टाइट ആക്കി പിടിച്ചിട്ടുണ്ട് പേടിണ്ടേ പേടിണ്ടാ റാഷി ഫുള്ള് കുളിച്ചു പക്ഷെ നമ്മള് ഇതിട്ടോണ്ട് എനിക്ക് നന്നായി അതിനൊക്കെ നന്നായിരുന്നു കാലൊക്കെ തണുക്കുന്നത് യോ ഗൈസ് എന്താന്ന് ഒരു രസമല്ലേ നല്ല ഭംഗിയില്ലേ കാണാൻ യെസ് give me the camera യെസ് relax now remove your ropes now normal place okay crush your hands for bomb हाँ ये तो जो फर्स्ट टाइम आया था वही है सेशन हीरो सेशन no problem yes please ma'am please sing a song from Kerala I don't know Malayalam don't know you know listening song Kerala song no ഇപ്പൊ നമ്മൾ പോകുന്നത് കുറച്ച് കൂളായ ഏരിയയിലൂടെ കേട്ടോ അല്ലേ കുറച്ച് ശാന്തമായിട്ടാണ് പോകുന്നത് നമ്മൾ മെയിൻ ആയിട്ടുള്ള കുറച്ച് റോക്കൊക്കെ കഴിഞ്ഞു ഇനി റോക്ക് ഉണ്ടോ there is a rock
ടുമോറോ യെസ്. അപ്പോൾ കുറച്ചും കൂടി റോക്ക് ഇനി വരാണ്ട്. അപ്പോൾ അവിടെ ചെന്നുള്ള എക്സ്പീരിയൻസ് നോക്കാം. നോ യു ആർ ഡൂയിങ് ദിസ് വൺ. നോ ഇറ്റ്സ് വെരി നൈസ് ഐറ്റം. അപ്പോൾ എല്ലാവരും എന്തൊരു ഉഷാറിലത് തിരിച്ച് തിരിച്ച് കയറണ്ടേന്നുള്ള സങ്കടം. ഓക്കെ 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 ഓക്കെ. അപ്പോൾ സംഭവം ഉഷാറായി അല്ലേ? Hold tight. Hold tight, everyone. Whoa. This is real white water rafting. Yes. Hold tight. Okay, relax now. കണ്ട മരങ്ങളാണ് എന്ത് രസം. നോക്ക് നോക്ക് അവിടെ ബയ്യ അങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു വരുന്നതും. നമ്മളെ കഴിഞ്ഞിട്ടില്ല. അതിനുണ്ട് അങ്ങോട്ട് മെയ് ജൂണിലൊക്കെ നമ്മൾ വരികയാണെങ്കിൽ റിവർ റാഫ്റ്റിംഗ് ഒന്നുകൂടി അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നതായിട്ട് അവർ പറഞ്ഞത്. കാരണം വാട്ടർ ലെവലൊക്കെ ഭയങ്കര ഹൈ ആയിരിക്കും. അപ്പോൾ നല്ല അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞത്. അപ്പോൾ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, എന്തായാലും ഉള്ളത് ഉഷാറായിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇത്രയൊക്കെ പറ്റും, ഈ തണുത്ത വെള്ളത്തിൽ ഇത്രയൊക്കെ പറ്റും. ഇവിടെ അതിനിടയ്ക്ക് കഴിയാറായെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര വിഷമം. കഴിയാറായല്ലോ എന്ന് പറഞ്ഞിട്ടില്ലേ? ഇപ്പോൾ ഓക്കെ കുറച്ചുകൂടി ഉണ്ട് പറഞ്ഞപ്പോൾ ഇപ്പോൾ സന്തോഷമായിട്ട് കുറച്ചുകൂടി ഉണ്ട് പറഞ്ഞപ്പോൾ. ഇങ്ങോട്ട് Last again. Hold that rope. Yes. Oh! Yeah! Yeah! Body weight inside, okay? Hold tight, body weight inside all. No, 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 you're not inside, only body weight. Are, listen. Hold tight.
Hold tight. Oh my god. Oh shit. Wait. ओके अभी आपको ऊपर ही जाना है ना, जहाँ से आपने स्टार्ट किया वहीं जाना है ना, गाड़ी ऊपर होगा तो आपने एक काम करना है, जैकेट हेलमेट ड्रेसेस जैसे ही पहने रखना है, ठीक है। मेरा गाड़ी आएगा उसमें ऊपर जाएंगे, ठीक है। ओके हैप्पी एंडिंग एंड दिस इज एंडिंग सरप्राइज फॉर यू। वो हैप्पी एंडिंग, दिस इज एंडिंग सरप्राइज। ओके थैंक यू सो मच। ओके हैप्पी एंडिंग। Now enjoying, ma'am? Enjoying? Yes. Yeah. Double okay. I enjoyed a lot. Okay, thank you. Okay. Now coming Manali, feel likes, okay? Yeah. Chilled? Yeah. आप बैठे रहो. Sit down. So friends, റിവർ റാഫ്റ്റിംഗ് അടിപൊളിയായിരുന്നു, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ മണാലി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിവർ റാഫ്റ്റിംഗ് ചെയ്യണം. അപ്പോൾ പിന്നെ നമ്മുടെ ചാനൽ തരുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശമൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഞാൻ അവസരം മറ്റൊരു വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. 5 കിലോമീറ്റർ വന്നു. 5 കിലോമീറ്റർ അത്യാവശ്യമുണ്ട്, പക്ഷേ കൂടുതലുള്ളവർക്കൊന്നും മതിയായിട്ടില്ല, ഇനിയും വേണം തന്നെ അവർ പറയുന്നത്. പക്ഷേ നമ്മൾ 5 കിലോമീറ്ററിൽ തന്നെ അത്യാവശ്യം നല്ല തണുപ്പും വെള്ളം നല്ല ഐസ് പോലത്തെ വെള്ളമാണല്ലോ, അപ്പോൾ അധികം നമുക്കൊന്നും പറ്റില്ല. അപ്പോൾ 5 കിലോമീറ്റർ തന്നെ ധാരാളമാണ്. പ്രൈസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നന്നായിട്ട് വിലപേശുക, അതിനനുസരിച്ചുള്ള പ്രൈസ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത പരിപാടി നമ്മൾ പിക്കിംഗ് പോയിന്റിലേക്ക് ഇവിടെ വന്ന് വണ്ടി വന്നിട്ട് പിക്ക് ചെയ്യും.